ഈ ഓയിലിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പ്രത്യേക ശ്രദ്ധിക്കുക, അരിച്ച് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്നാലും കുറച്ച് പോകുന്നത്, ഇപ്പൊ എൻ്റെത് പോയിട്ടുള്ളത് ഇതാ ഇത്രയാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ചലഞ്ച് ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ ചലഞ്ച് ചെയ്തിട്ടുള്ള റിസൾട്ട് ഒക്കെ കാണിച്ചിരുന്നു. അപ്പൊ എനിക്ക് ഒരുപാട് പേര് കമന്റ് ചെയ്തിരുന്നു കേട്ടോ, മുടിക്ക് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, മുടിയുടെ സ്ട്രക്ചറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്, പിന്നെ കുറച്ച് പേർക്കൊക്കെ മുടി കൊഴിച്ചിൽ മാറിയിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞത് നമുക്ക് എന്തായാലും ഒരു റുട്ടീനൊക്കെ സെറ്റ് ചെയ്ത് തരാമെന്ന്. പിന്നെ അതിന് മുമ്പായിട്ട് എനിക്ക് നിങ്ങളോട് വലിയൊരു താങ്ക്സ് പറയാനുണ്ട്. കാരണം ഈ ഒരു ചലഞ്ചിൽ ഈ ഒരു 30 ദിവസം നിങ്ങൾ എനിക്ക് തന്ന ഒരു സപ്പോർട്ടും സ്നേഹവും എനിക്ക് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ. അപ്പൊ എല്ലാവരോടും ഞാൻ വലിയൊരു താങ്ക്സ് അറിയിക്കുകയാണ്. എനിക്കറിയാം ഞാൻ കുറേ കമന്റിനൊക്കെ റിപ്ലൈ തരാൻ ബാക്കിയുണ്ട്, പെൻഡിംഗ് ആണെന്നൊക്കെ എനിക്കറിയാം. കാരണം എനിക്ക് ഒരുപാട് കമന്റ് വരുമ്പോൾ എനിക്ക് പറ്റുന്നില്ല കേട്ടോ. ഞാൻ രാത്രി എന്താ പറയുക, 1 മണി 2 മണി വരെയൊക്കെ ഞാൻ കമന്റിന് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഏതെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക കേട്ടോ. അപ്പൊ ചലഞ്ച് കഴിഞ്ഞിട്ട് ഞാൻ റുട്ടീൻ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിരുന്നു. കാരണം മഴക്കാലത്ത് നമ്മൾ ഒരുപാട് പാക്കുകൾ ചെയ്ത് കൊടുക്കുന്നത് നല്ലതല്ല. റുട്ടീൻ സെറ്റ് ചെയ്തിട്ട് മാത്രം നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. മഴക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റിയ പാക്കുകൾ മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. മഴക്കാലത്ത് മുടി വളർച്ച നന്നായിട്ട് ഉണ്ടാകുന്ന ഒരു സമയമാണ്. തണുപ്പൊക്കെ ആയതുകൊണ്ട് മുടി നന്നായിട്ട് വളരും, പക്ഷെ മുടിക്ക് അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങളും വരുന്നൊരു സമയമാണ്. അപ്പൊ അതിനനുസരിച്ച് മാത്രം നമ്മൾ കെയർ ചെയ്ത് കൊടുക്കുക. കെയർ നല്ല രീതിയിലാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ എന്തായാലും നല്ലൊരു മാറ്റം തന്നെ ഈ ഒരു സമയത്ത് നമുക്ക് ഉണ്ടാവും. അപ്പൊ ഞാൻ എന്തായാലും ഒരാഴ്ചത്തെ റുട്ടീൻ കാണിച്ചു തരാം. അത് നിങ്ങൾ മുന്നോട്ടേക്ക് അത് തന്നെ ഫോളോ ചെയ്താൽ മതി. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നിങ്ങളോട് ചോദിച്ചിരുന്നു, ഞാൻ 7 ദിവസം വീഡിയോ ആയിട്ട് ചെയ്യണോ 1 ദിവസം പറഞ്ഞു തന്നാൽ മതിയോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു കാണിച്ചു തരണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കുറച്ച് പേര് ഇത് ഒരു വീഡിയോയിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ എന്തായാലും വിചാരിച്ചു, പിന്നെ ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട്, അപ്പൊ ഇതെന്തായാലും നിങ്ങൾക്ക് ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഇനി മുന്നോട്ടേക്കുള്ള 7 ദിവസവും നമുക്ക് ഡെയിലി വീഡിയോ ഉണ്ടാവുന്ന ആയിരിക്കും. അപ്പൊ ഡെയിലി എന്ന് പറയുമ്പോൾ ഒന്നരാടം മാത്രമേ നമ്മൾ റുട്ടീൻ പാക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളൂ. പക്ഷെ നമ്മൾ എല്ലാ ദിവസവും കെയർ ചെയ്യണമല്ലോ. അപ്പൊ മുടി കഴുകാത്ത ദിവസം ഞാൻ എങ്ങനെയാണ് കെയർ ചെയ്യുന്നതെന്നും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. ഒന്നും മറച്ചു വെക്കാതെ ഞാൻ എന്താണോ ഈ ഒരു മഴക്കാലത്ത് ചെയ്യുന്നത് അത് ഞാൻ നിങ്ങളെ മുഴുവനായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നവർക്കാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചെയ്യാം. അവരും എന്താണ് ചെയ്യേണ്ടതെന്നെല്ലാം ഞാൻ എല്ലാം വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പൊ പറഞ്ഞ പോലെ നമുക്ക് 7 ദിവസവും എല്ലാ ദിവസവും വീഡിയോ ഉണ്ടാവും. സമയം അറിയാലോ, ഉച്ചയ്ക്ക് 2 മണിക്ക് തന്നെയാണ്. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്ന എന്താണെന്ന് വെച്ചാൽ, എല്ലാവർക്കും അറിയാം നമ്മൾ തുടക്കത്തിൽ ഓയിൽ ചെയ്തിട്ടാണ് ചെയ്യുക. അപ്പൊ നമ്മൾ ഇന്ന് ഡീപ്പ് ഹെയർ ഓയിലിംഗ് ആണ് ചെയ്യുന്നത്. അത് മാത്രമല്ല, എല്ലാവരും എന്നോട് ചോദിച്ചിരുന്നു വൈറ്റമിൻ ഇ എങ്ങനെയാണ് നമ്മൾ മുടിയിൽ റുട്ടീനിൽ ഉൾപ്പെടുത്തിയിട്ട് എങ്ങനെയാണ് മുടിയിൽ ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് ഇന്ന് ഞാൻ കാണിച്ചു തരാം. ആ രീതിയിൽ തന്നെ നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. പിന്നെ ഡീപ്പ് ഹെയർ ഓയിലിംഗ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു നാച്ചുറൽ ഷാംപൂ പാക്കാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അത് മാത്രമല്ല, ഞാൻ ഇന്ന് എങ്ങനെയാണ് പാക്ക് ഉപയോഗിച്ചിട്ട് മുടി കഴുകുന്നതെന്ന് കൂടി ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ പാക്ക് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ള പാക്കാണ്, ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള പാക്കാണ്. അപ്പൊ നിങ്ങൾക്കത് അറിയാവുന്ന പാക്ക് ആയതുകൊണ്ട് കാണാൻ വെറുപ്പിക്കലാണെങ്കിൽ മാത്രം പിന്നെ നിങ്ങൾക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ വീഡിയോയിൽ ഇന്നത്തെ പാക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് പറഞ്ഞ് പാക്ക് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പിന്നെ ആ പാക്കിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങളും അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുക, അത് കണ്ടാൽ മതി. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഇന്ന് കുറേ പറയുന്നുണ്ടല്ലേ, ഇൻട്രോ വെറുപ്പിക്കലാണ്, എന്നോട് ക്ഷമിക്കട്ടെ. കാരണം എനിക്കിത് പറഞ്ഞു തരാതിരിക്കാൻ വേണ്ടി പറ്റില്ല. എന്താന്ന് വെച്ചാൽ ഇന്നത്തെ ദിവസത്തെ പാക്ക് തയ്യാറാക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്ത പാക്ക് തന്നെ ആയിരിക്കും, പക്ഷെ മഴക്കാലത്ത് നമ്മൾ പാക്കുകൾ ചെയ്യുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഒരുപാട് തിക്കായിട്ട് പാക്ക് തയ്യാറാക്കാൻ പറ്റില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പൊ അതൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതൊരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട് അത് മനസ്സിലാക്കിയിട്ട് മാത്രമേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഡീപ്പ് ഹെയർ ഓയിലിംഗ് ആണ്. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും പാക്ക് എങ്ങനെയാണ് ഇടേണ്ടതെന്നും അതെങ്ങനെയാണ് കഴുകേണ്ടതെന്നൊക്കെ ഞാൻ ഇന്ന് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അജിഷ. നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടു നോക്കുക, നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആവുകയാണ് തോന്നുകയാണെങ്കിൽ മാത്രം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഓയിലിംഗ് തുടങ്ങാം കേട്ടോ. അപ്പൊ ഞാൻ ഒരുപാട് വീഡിയോസിൽ നമ്മൾ ഡീപ്പ് ഓയിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല കേട്ടോ. അതിൻ്റെ ഒക്കെ ലിങ്ക് ഞാൻ താഴെ വേണമെങ്കിൽ കൊടുക്കാം. അപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ ഞാൻ വൈറ്റമിൻ ഇ ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞത്, അത് എങ്ങനെയാണ് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ഞാനിതാ ഉപയോഗിക്കുന്ന കരിഞ്ചീരക എണ്ണയാണ്, അത് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് എണ്ണയാണോ മുടിയിൽ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ഡീപ്പ് ഓയിൽ ആയത് കാരണം തന്നെ അത്യാവശ്യം എടുക്കുക കേട്ടോ. നമ്മുടെ സ്കാൽപ്പിലും മുടിയിൽ എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക. അപ്പൊ ഞാനിതാ എന്റെ മുടിക്ക് ആവശ്യത്തിനുള്ളത് എടുത്തിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ട് ഉപയോഗിക്കണമെങ്കിൽ അതുപോലെ ഉപയോഗിക്കാട്ടോ. ഞാനിപ്പോ അങ്ങനെ ചെയ്യുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാനിത് അവിടെ പിന്നെ നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എടുത്തിട്ടുണ്ട്. ഇതിന്റെ ഓയിൽ കിട്ടും കേട്ടോ, നമുക്ക് ഓയിൽ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പൊ ഞാനിത് ഇവിയോൺ 400 ആണ് ഞാൻ വാങ്ങിക്കാറുള്ളത്, അത് വാങ്ങിക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പൊ ഇതുപോലത്തെ ഒരു 10 വാങ്ങിച്ചു വെക്കുകയാണെങ്കിൽ നല്ലതാണ്, ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ ആണെങ്കിലൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇതിനകത്ത് നിന്ന് ഒരെണ്ണമാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഒരു ക്യാപ്സ്യൂൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഇപ്പോൾ എൻ്റെ ഒരു മുടിയുടെ അളവിലാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ഒരു ക്യാപ്സ്യൂൾ മതി. അല്ലെങ്കിൽ ഒരുപാട് തിക്ക് ഹെയറാണ്, നല്ല ലെങ്ത് ഹെയറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് 2 ക്യാപ്സ്യൂൾ എടുക്കാം. അപ്പോൾ നിങ്ങൾ ചിലവർ എന്നോട് പറഞ്ഞു ഡെയിലി വൈറ്റമിൻ ഇ ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു, അങ്ങനെ ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല കേട്ടോ. നിങ്ങൾ ആഴ്ചയിൽ 1 അല്ലെങ്കിൽ 2, അതിൽ കൂടുതൽ ഉപയോഗിക്കേണ്ട. നമ്മുടെ റുട്ടീനിൽ ഞാൻ ഇപ്പോൾ എപ്പോഴും 1 കേട്ടോ ഉപയോഗിക്കലുള്ളത്. അപ്പോൾ അത് നമ്മുടെ ഈ ഓയിലിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ഡബിൾ ബോയിലിംഗ് ചെയ്യാൻ, ഡബിൾ ബോയിലിംഗ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ ക്യാപ്സ്യൂൾ ചേർത്തിട്ട് ചൂടാക്കരുത്, ചൂടാക്കി കഴിഞ്ഞിട്ട് ക്യാപ്സ്യൂൾ ചേർത്ത് കൊടുത്താതെ. അപ്പൊ ഞാൻ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഈ ഓയില് മുടിയിൽ തേച്ച് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു, വൈറ്റമിൻ ഇങ്ങനെയാണ് നമ്മുടെ മുടിയിൽ ഉപയോഗിക്കേണ്ടത്, ഇങ്ങനെ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്, നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇനി ഡീപ്പ് ഓയിൽ ചെയ്യുന്ന ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ആദ്യം സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക, അത് കഴിഞ്ഞിട്ട് മുടിയിലും തേച്ച് കൊടുക്കുക. ഞാനിതാ മുടിയിൽ മൊത്തമായിട്ട് ഓയില് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാതിരുന്നത് ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി വീഡിയോ ചെയ്ത കാരണമാണ്. അപ്പൊ നിങ്ങൾ മുടിയുടെ അറ്റത്തൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ആഴ്ചയിൽ 1 മാത്രം ഇതുപോലെ ഡീപ്പ് ഓയിൽ ചെയ്താൽ മതി, അല്ലാതെ എല്ലാ ദിവസവും ഇതുപോലെ ഒരുപാട് ഓയിലൊന്നും തേക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. മുടി സ്പ്ലിറ്റൻസ് ഒക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് മുടിയുടെ അറ്റത്തും കൂടി തേക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. തേച്ചിട്ട് ഒരു 5 നന്നായിട്ട് ഞാനിപ്പോൾ കാണിച്ചതുപോലെ തന്നെ മുടി താഴേക്കിട്ടിട്ട് എന്താ നന്നായിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ ഇനി തേച്ചിട്ട് ഒരു 10 നേരം ഇതുപോലെ തന്നെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ നാച്ചുറൽ ഷാംപൂ പാക്ക് തയ്യാറാക്കാം. അപ്പൊ ആ പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് കാണിച്ചാൽ കേട്ടോ. അപ്പൊ നമ്മുടെ നാച്ചുറൽ ഷാംപൂ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഉലുവയും ചെറുപയറും തലേദിവസം വെള്ളത്തിൽ കുതിർക്കാൻ ഇട്ടതാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്ത കാരണമാണ് ഞാനിത് വെള്ളത്തിൽ ഇടുന്നൊന്നും കാണിക്കാതിരുന്നത്. അപ്പൊ നിങ്ങൾക്ക് അത് കാണണമെന്നുണ്ട്, അറിയണമെന്നുണ്ടെങ്കിൽ താഴെ ഞാൻ അതിന്റെ ലിങ്ക് കൊടുക്കാം, നിങ്ങൾ അതൊന്ന് ചെക്ക് ചെയ്താൽ മതി. പിന്നെ നമ്മൾ ഇത് മുളപ്പിച്ചിട്ട് നമ്മളൊരു പാക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയ ഒരു പാക്കാണ്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, ഒരു കുഴപ്പമില്ല. പിന്നെ ഞാനിത് വെറും വെള്ളത്തിലാണ് കുതിർക്കാൻ ഇട്ടത്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ ഇടാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഇതിന്റെ അളവ് പറഞ്ഞുതരാം കേട്ടോ. ഇത് ഞാൻ 2 ചെറുപയറും 1 ഉലുവയാണ് കുതിർക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇനി ഞാനിത് അരിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ അരിച്ച് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മുടെ ഈ പാക്ക് തയ്യാറാക്കുമ്പോൾ നമ്മൾ കുറച്ച് ലൂസ് ആക്കിയിട്ട് തയ്യാറാക്കുക. ഈ വെള്ളവും ചേർത്ത് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാൻ. അത് ഞാൻ അരിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ, ഞാൻ എത്രമാത്രം ലൂസ് ആക്കിയിട്ടാണ് പാക്ക് തയ്യാറാക്കിയിട്ടുള്ളതെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ മഴക്കാലത്ത് നമ്മൾ ലൂസായിട്ടാണ് കുറച്ച് പാക്ക് ഉപയോഗിക്കേണ്ടത്. അപ്പൊ ആ രീതിയിൽ മാത്രം ഉപയോഗിക്കാം. അപ്പൊ ഞാൻ വേഗം പോയി ഇത് അരിച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, അരിച്ച് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പം ഇതാ ഈ ഒരു തിക്കിലാണ് കേട്ടോ വേണ്ടത്. നമുക്ക് ഒരുപാട് തിക്കല്ല, കുറച്ച് ലൂസായിട്ട് ഈ ഒരു പരുവത്തിൽ നിങ്ങൾ അരച്ചെടുക്കുക. അത്യാവശ്യം നന്നായിട്ട് വെള്ളം ചേർത്ത് അരച്ചാൽ മതി കേട്ടോ. അപ്പം ഇനി നമുക്കിത് മുടിയിൽ തേച്ച് കൊടുക്കാം. അപ്പൊ ഞാനിതാ നമ്മുടെ പാക്ക് മുടിയിലെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതുപോലെ തന്നെ ഒരു 20 നേരം വെക്കാട്ടോ, എന്നിട്ട് കഴുകാം. കഴുകുന്നത് എങ്ങനെയാന്ന് ഞാൻ കാണിച്ചു തരാം. കുറേ പേര് എന്നോട് ചോദിച്ചിരുന്നു പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് മുടി കഴുകുന്ന ഒന്ന് കാണിക്കണം എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ എങ്ങനെയാണ് കഴുകുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ നിങ്ങളൊരു 20 കൂടുതലൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരുപാട് ഡ്രൈ ആയിട്ട് മുടി പൊട്ടി പോകാൻ വേണ്ടി വെക്കരുത്. അപ്പൊ അത്ര സമയം വെച്ചാൽ മതി. അപ്പൊ ഈ വീഡിയോ ആദ്യമായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പാക്കിനെ കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. മുമ്പ് വീഡിയോ ചെയ്ത കാരണമാണ് ഒന്നും പറയാതിരുന്നത്. ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് താരനുണ്ടെങ്കിൽ അത് മാറാനും മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യാനും, അത് മാത്രമല്ല നമ്മുടെ മുടിയും സ്കാൽപ്പൊക്കെ നല്ല പോലെ ക്ലീൻ ചെയ്യാനും പറ്റിയ ഒരു പാക്കാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ഇനി ഒരു 20 നേരം വെച്ചിട്ട് ഞാൻ എങ്ങനെയാണ് കഴുകുന്നതെന്ന് കാണിച്ചു തരാം.
അപ്പൊ ഞാനിത് ആ പാക്ക് ഇട്ടിട്ട് ഒരു 20 minutes ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ടില്ല. അപ്പൊ അത്ര നേരം നിങ്ങൾ വെച്ചാൽ മതി കേട്ടോ. തണുപ്പൊക്കെ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ 15 minutes 10 minutes അത്ര നേരമൊക്കെ വെച്ചാൽ മതി. അപ്പൊ ഇനി ഞാൻ എങ്ങനെയാണ് കഴുകുന്നതെന്ന് കാണിച്ചുതരാം. അപ്പൊ നമ്മളെപ്പോഴും കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പാക്ക് ഇട്ടിട്ട് ഞാനിതിപ്പോൾ മുടി അഴിച്ചിട്ടുണ്ട്. അഴിച്ചു കഴിഞ്ഞിട്ട് നമ്മളിത് മസാജ് ചെയ്യാനോ ഒന്നും നിൽക്കരുത്. നമ്മൾ നേരെ വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കുക. എങ്ങനെയാണോ നമ്മൾ അഴിച്ചിട്ടത് അതിനകത്തേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കുതിർക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മളത് കഴുകി കളയാനൊക്കെ പാടുള്ളൂ, അല്ലെങ്കിൽ മുടി പൊട്ടിപ്പോവും. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് കുതിർത്തെടുക്കാം. ഞാനിത് 2-3 cups വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കുതിർത്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മാത്രം നമ്മൾ കൈ കൊണ്ട് വൃത്തിയാക്കി എടുക്കുക കേട്ടോ. സ്കാൽപ്പും മുടിയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി എടുക്കുക. അപ്പൊ എന്നോട് കുറെ പേര് ചോദിച്ചിരുന്നു, ചേച്ചി മുടി കഴിയുമ്പോൾ ഒരുപാട് മുടി പോകാറുണ്ടോന്ന് ചോദിച്ചിരുന്നു. നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് കഴുകി ഒരുപാട് മുടിയൊന്നും പോവില്ല കേട്ടോ. എന്നാലും കുറച്ച് പോകും. ഇപ്പൊ എൻ്റെത് പോയിട്ടുള്ളത് ഇതാ ഇത്രയാണ്. ഒരു 4-5 മുടി ഉണ്ടാവും ഇതിനകത്ത് എന്തായാലും. അതെന്തായാലും പോകും കേട്ടോ. നമ്മളിങ്ങനെ കുറച്ച് വലിക്കലും പിടിക്കലൊക്കെ ആകുമ്പോൾ എന്തായാലും പോവും. അപ്പൊ നമ്മളിങ്ങനെ കുറച്ച് ശ്രദ്ധിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുടി ഒട്ടും അങ്ങനെ പോവാതെ തന്നെ നമുക്ക് കഴുകിയെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ വൃത്തിയായിട്ട് കഴുകിയെടുക്കുക കേട്ടോ. ഞാനിത് ഒരു ബക്കറ്റ് വെള്ളത്തോളം ഇപ്പോൾ മുടിയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനിത് ആ വൃത്തിയിൽ കഴുകിയിട്ടുണ്ട്. കഴുകിയിട്ട് നിങ്ങൾ സ്കാൽപ്പിലൂടെ ഒന്ന് കൈ ഇങ്ങനെ ഇട്ട് നോക്കുക കേട്ടോ. എന്താ പറയുക, ഉലുവ ആയതുകൊണ്ട് എന്തെങ്കിലും പോകാത്തതുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. നല്ലൊരു വഴുവഴുപ്പ് പോലെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഈ പാക്ക് പോയില്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇത് മുടി ഉണങ്ങുമ്പോഴത്തേക്ക് നമുക്ക് സ്കാൽപ്പൊക്കെ ചൊറിയാൻ തുടങ്ങും, ചെറുതായിട്ട് കുരുക്കളൊക്കെ വരാൻ തുടങ്ങും. അത് പാക്ക് മുഴുവനായിട്ട് മുടിയിൽ നിന്ന് പോവാത്തതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പം നിങ്ങൾ നല്ല വൃത്തിയിൽ കഴുകിക്കളയാൻ ശ്രദ്ധിക്കുക. ഞാൻ ചെയ്ത പോലെ തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഞാൻ കാണിച്ചെന്നല്ലോ, ഒരു 5-6 മാത്രമേ പോയിട്ടുള്ളൂ. അങ്ങനെ മാത്രമേ പോവുള്ളൂ. നമ്മൾ ശ്രദ്ധിച്ച് കഴുകുകയാണെങ്കിൽ അങ്ങനെ പോവുള്ളൂ. അപ്പൊ നിങ്ങൾ അത് ശ്രദ്ധിച്ചിട്ട് മുടി കഴുകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ ഞാൻ കണ്ടല്ലോ, പിഴിഞ്ഞിട്ടാണ് തോർത്ത് കെട്ടി വെച്ചിട്ടുള്ളത്. ഇനി കുറച്ച് കഴിയുമ്പോൾ മുടിയൊന്നും എന്താ പറയാ, കുറച്ചൊന്ന് വെള്ളം പോകുന്ന സമയത്ത് ഞാൻ അഴിച്ചിട്ടിട്ട് തോർത്താണ് ചെയ്യാം. തോർത്തിട്ടിട്ട് നമ്മൾ ഒരുപാട് ഇങ്ങനെ ഉരയ്ക്കരുത് മുടിനെ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ മുടിക്ക് സ്പ്ലിറ്റൻസ് ഒക്കെ വരിക. അപ്പൊ അത് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത് ആയി പോയി എന്ന് എനിക്കറിയാം. പക്ഷെ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരാതിരിക്കാൻ പറ്റാത്ത കാരണമാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഭാഗങ്ങളൊക്കെ വെറുപ്പിക്കലായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തോ, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പൊ നമ്മുടെ ഹെയർ കെയർ റുട്ടീനിലെ 1-ാമത്തെ വീഡിയോ ഇതായിരുന്നു. അപ്പൊ ഇതുപോലെ തന്നെ നിങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യുക. മഴക്കാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിച്ചോളൂ കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, ഞാൻ വീഡിയോയിൽ പറഞ്ഞ കാര്യം നിങ്ങൾ പിന്നെയും കുറയും. ഒരുപാട് പേര് എന്നോട് കമൻറ്റിലൂടെ ഇങ്ങനെ പിന്നെയും പിന്നെയും അത് തന്നെ ചോദിക്കുന്നുണ്ട്. എനിക്കത് റിപ്ലൈ കൊടുക്കാതിരിക്കാനും പറ്റില്ല, കൊടുക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞ കാര്യം ഒന്നും കൂടി ചോദിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ ഹെയർ കെയർ റുട്ടീനിൽ അടുത്ത് നാളെ വീഡിയോ ഉണ്ട്. നാളെ നമുക്ക് എന്തായാലും മുടി കഴുകുന്ന ദിവസമല്ല, പക്ഷേ ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നവർക്ക് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. അതെങ്ങനെയാണ് കഴുകേണ്ടതെന്നൊക്കെ നാളെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ എന്തായാലും മുടി കഴുകുന്നില്ല. കഴുകാത്ത ദിവസം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നാളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നടക്കണം.